സസ്പെൻസുകൾക്ക് വിരാമമായിരിക്കുന്നു. ഇടത് സഹയാത്രികൻ ഡോക്ടർ ജോ ജോസഫ് തൃക്കാക്കരയിൽ LDFന്റെ സ്ഥാനാർത്ഥി. LDF കൺവീനർ EP ജയരാജനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ജനസമ്മതനായ നേതാവ് അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഡോക്ടർ ജോ ജോസഫിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. രണ്ട് ദിവസമായി ജില്ലാ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും നടന്ന ചർച്ചകൾക്കൊടുവിലാണ് തൃക്കാക്കരയിലെ LDF സ്ഥാനാർത്ഥിയായി ഹൃദ്രോഗ വിദഗ്ധനും സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ ജോ ജോസഫിനെ LDF കൺവീനർ EP ജയരാജൻ പ്രഖ്യാപിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തൃക്കാക്കര നിയോജക മണ്ഡലം സ്ഥാനാർത്ഥിയായി ഡോക്ടർ ജോ ജോസഫ് ഇവിടെ ലിസി ഹോസ്പിറ്റലിലെ ഹൃദയശാസ്ത്ര രംഗത്തെ അതിവിദഗ്ധനാണ്. വലിയ അംഗീകാരവും ബഹുമതിയും നേടിയിട്ടുള്ള ഒരു ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടറാണ് ഡോക്ടർ ജോ ജോസഫ്. എഴുത്തുകാരനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് ജനങ്ങളുടെ ആകെ അംഗീകാരവും പുരസ്കാരവും നേടിയിട്ടുള്ള ഒരു ഡോക്ടറാണ്. അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കുക. തങ്ങളുടെ ഒരു രഹസ്യവും ചോർത്തിയെടുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് EP ജയരാജൻ പറഞ്ഞു. പാർട്ടിയുമായും പൊതുജനവുമായും അഭേദ്യമായ ബന്ധമുള്ള വ്യക്തിയാണ് ഡോക്ടർ ജോ ജോസഫ് എന്നും EP ജയരാജൻ വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉയർന്നുവന്ന പാർട്ടി നേതാക്കളുടെ പേരുകളും അവസാന രണ്ടിലേക്കെത്തിയ അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെയും തള്ളിയാണ് ഡോക്ടർ ജോ ജോസഫിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വൻ ഭൂരിപക്ഷത്തോടെയായിരിക്കും ഡോക്ടർ ജോ ജോസഫിന്റെ വിജയമെന്നും EP ജയരാജൻ അവകാശപ്പെടുന്നു. ജനം, കൊച്ചി.